ടീച്ചേഴ്സും പാരൻസും ഒക്കെയുള്ള ഒരു സദസ്സിൽ ഞാൻ കുറച്ച് സമയം സംസാരിക്കേണ്ട വിഷയത്തിൻ്റെ പ്രസക്തി ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒന്നാണ്. രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള പരസ്പര ബന്ധം ഏറ്റവും നല്ല രീതിയിലാവുകയും ഈ വിദ്യാലയത്തിന് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് അഭിമാനകരമായ നേട്ടങ്ങളിലേക്ക് വളരുവാൻ വികസിക്കുവാൻ അത് വഴി തുറക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പാരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ PTA എന്നതിനെ നമുക്ക് വേറെ ഒരു ഡെഫിനിഷൻ ഒന്ന് കൊടുത്തു നോക്കാം. പ്രാക്ടിക്കൽ തിയററ്റിക്കൽ അപ്രോച്ച് PTA. പ്രാക്ടിക്കൽ എന്ന് വെച്ചാൽ പ്രായോഗികമായിട്ടുള്ള, തിയററ്റിക്കൽ എന്ന് വെച്ചാൽ വിഷയ അടിസ്ഥാനത്തിലുള്ള അപ്രോച്ച് എന്നാൽ സമീപനം. ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ജീവിത വേഗത, ഇന്നത്തെ ചുറ്റുപാടുകളിലുള്ള മത്സരാത്മകത നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതിനേക്കാൾ കൂടിയ അളവിലാണ്. പലപ്പോഴും നമ്മളതൊക്കെ മനസ്സിലാക്കുമ്പോഴേക്കും നമ്മൾ തിരിച്ചറിയും, അയ്യോ നമ്മൾ കുറച്ച് പുറകിലായിപ്പോയല്ലോ. ഈ നമ്മൾ എന്ന ബഹുവചനത്തിൽ ഇവിടുത്തെ പാവം വിദ്യാർത്ഥികൾ മാത്രമല്ല കേട്ടോ, അധ്യാപകരുണ്ട്, രക്ഷിതാക്കളുണ്ട്, അനധ്യാപകരുണ്ട്, സ്കൂൾ മാനേജ്മെന്റ് ഉണ്ട്, ഈ സംസാരിക്കുന്ന ഞാനുമുണ്ട്. ഇതൊരു ഡിജിറ്റൽ യുഗമാണ്. സാങ്കേതിക തികവിന്റെ, ടെക്നിക്കൽ ആയിട്ടുള്ള അഡ്വാൻസ്മെന്റിന്റെ, സയൻസിന്റെ അപ്ലിക്കേഷൻ നമ്മൾ നിൽക്കുകയും നടക്കുകയും നോക്കുകയും ശ്വസിക്കുകയും ഭക്ഷണം കഴിക്കുകയും വായിക്കുകയും ഉറങ്ങുകയും ചെയ്യുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ വെരിഞ്ഞു മുറുക്കിയ, അല്ലെങ്കിൽ നമ്മളെ കഴുകി തലോടി സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുകയാണ് ശാസ്ത്രീയമായിട്ടുള്ള, സാങ്കേതികമായിട്ടുള്ള, സയന്റിഫിക് ആയിട്ടുള്ള, ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു പ്രാധാന്യം. ഇന്റർനെറ്റിന്റെ വരവോടുകൂടി മൊബൈൽ ഫോണും ഇന്റർനെറ്റും ചേർന്ന് ഉണ്ടാക്കിയ ഒരു തരംഗം. കഴിഞ്ഞ ഒരു 10 വർഷം പോട്ടെ, 5 വർഷം പോട്ടെ, കോവിഡ് കാലഘട്ടം നമ്മൾ പിന്നിട്ട കഴിഞ്ഞ ഒരു 3 വർഷക്കാലയളവിൽ ഞാൻ നേരത്തെ പറഞ്ഞ ശാസ്ത്രീയമായ സയന്റിഫിക് ആയിട്ടുള്ള കണ്ടെത്തലുകളുടെ സ്വാധീനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ, അത് കൊച്ചുകുട്ടികളോ യുവാക്കളോ മുതിർന്നവരോ ആരുമായിക്കോട്ടെ, അവരുടെയൊക്കെ ചിന്തകളിൽ, പ്രവൃത്തികളിൽ, തീരുമാനങ്ങളിൽ, സന്തോഷങ്ങളിൽ, നേരം പോക്കുകളിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഇൻഫ്ലുവൻസ് എന്നത് സ്ഫോടനാത്മകമാണ്. ഇന്റർനെറ്റ് ഇല്ലാത്ത, കറണ്ട് ഇല്ലാത്ത, മൊബൈൽ ഫോൺ ഇല്ലാത്ത കുറച്ച് മണിക്കൂറുകളോ ദിവസങ്ങളോ ശ്വാസം കിട്ടുന്ന വിധത്തിൽ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റാത്ത വിധത്തിൽ, നമ്മളുടെയൊക്കെ പ്രവർത്തനം നിശ്ചലമായി പോകുന്ന വിധത്തിൽ ഒരു പുതിയ പശ്ചാത്തലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇത് വളരെ മോശമായ പശ്ചാത്തലമല്ല. കാലഘട്ടം നമ്മളെ പതിയെ പതിയെ നേട്ടങ്ങളിലേക്ക്, സൗകര്യങ്ങളിലേക്ക് നയിച്ചതിന്റെ നേർ സാക്ഷ്യമാണിത്. നമുക്ക് ഇന്റർനെറ്റ് വരണേ, നമുക്ക് വീഡിയോ കോൾ ചെയ്ത് അമേരിക്കയിലുള്ള ഒരു ബന്ധുവിനോട് സംസാരിക്കാൻ പറ്റണം, പറ്റണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് അങ്ങനെ ഫേസ്ബുക്കിലൂടെ ഒരു ഈ കോളേജിന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം യൂറോപ്പിലുള്ള ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, പറ്റണം, വേണമേ, ഒന്നും ഒഴിവാക്കണ്ട. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പ്രാക്ടിക്കൽ തിയററ്റിക്കൽ അപ്രോച്ച്, പ്രായോഗിക വിഷയ അടിസ്ഥാനത്തിലുള്ള സമീപനം, പഠനം, പാഠ്യേതര പ്രവർത്തനം, ജീവിതം എന്ന തലങ്ങളിലേക്ക് വരുമ്പോൾ ഈ ശാസ്ത്ര പുരോഗതിയിൽ നമുക്കുണ്ടാകുന്ന അടിമത്തം, അഡിക്ഷൻ നമ്മുടെ സന്തോഷത്തെ, സമാധാനത്തെ, സ്വസ്ഥതയെ നമ്മൾ കരുതുന്നതിനേക്കാൾ കുറച്ച് വികലമാക്കിയിട്ടുണ്ട്, വികൃതമാക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് നേരത്തെ PTA ഒരു പ്രാക്ടിക്കൽ തിയററ്റിക്കൽ അപ്രോച്ച് ആകണം, തിയററ്റിക്കൽ മാത്രമാകരുത്. സിലബസിൽ പറഞ്ഞിരിക്കുന്ന സിദ്ധാന്തങ്ങൾ മാത്രം പഠിച്ച്, കാണാപ്പാടം പഠിച്ച്, അടുത്തിരിക്കുന്ന കുട്ടിയേക്കാൾ 4 മാസം കൂടുതൽ വാങ്ങിക്കുന്ന വിധത്തിൽ മത്സരിച്ച് പരീക്ഷ എഴുതി, അല്ലെങ്കിൽ ട്യൂഷന് പോയി ആ പഠിച്ചതൊന്നും പിന്നീട് അവർ 20-25 വയസ്സാകുമ്പോ ഒരു പൈത്തഗോറസ് തിയറും ഒരു പയ്യാർ സ്ക്വയറും അവന്റെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് ഒരു തരത്തിലും റിലേറ്റ് ചെയ്യപ്പെടാത്ത വിധത്തിൽ ജീവിതം കടന്നു പോകുന്നത് ആകരുതല്ലോ. പ്രാക്ടിക്കൽ ആയിട്ടുള്ള പഠനം, തിയററ്റിക്കൽ ആയിട്ടുള്ള പഠനം ഇപ്പോഴത്തെ പാഠ്യ പദ്ധതി നമ്മൾ തള്ളി പറയുന്നത് അതുപോലെ നടക്കട്ടെ.
പ്രായോഗികമായിട്ടുള്ള പഠനത്തിലേക്ക് നമുക്ക് വരാൻ അങ്ങനെ ശ്രമിക്കാം. എ പ്രാക്ടിക്കൽ ന്യൂ അപ്രോച്ച്. ഞാൻ സിംപ്ലി പറയാം, പഠിക്കുന്ന തീയതിയെ തന്നെ എത്രത്തോളം പ്രായോഗികമായിട്ട് നമ്മൾ സമീപിക്കുന്നു എന്ന് അറിയാൻ ചോദിക്കാം. ഇപ്പോ 101 ഇൻറ്റു 101 എത്രയാണ് ഉത്തരം എന്ന് ചോദിച്ചാൽ കൂടുതൽ പേർക്ക് ഒന്നൊരു കാൽക്കുലേറ്റർ വേണം, അല്ലെങ്കിൽ 101 × 101 എന്ന് എഴുതിയിട്ട് 1 × 1 × 0 ഇങ്ങനെ കൂട്ടി നമ്മൾ ഉത്തരം കണ്ടുപിടിക്കും. സമ്മതിച്ചു, ശരി ഉത്തരം ആയിരിക്കുന്നില്ല. നമ്മൾ പഠിച്ച എ പ്ലസ് ബി ഹോൾ സ്ക്വയർ, അല്ലേ? ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു, ഞാൻ പണ്ട് പഠിച്ച ഓർമ്മയാണ് പറഞ്ഞത്. 100 + 1 2 × 100 × 1 + 1 2, അല്ലേ? അങ്ങനെയല്ലേ എന്റെ ഒട്ട് വരിക മാത്സ് ടീച്ചേഴ്സിന് പറയും. ഇതൊരു എളുപ്പം നമുക്ക് 101 സ്ക്വയർ കണ്ടുപിടിക്കാൻ, അതിൽ 1 0 2 0 1 അങ്ങനെ എന്തൊരു ഉത്തരം വരും. ഇതാണ് ആപ്ലിക്കേഷൻ. നമ്മൾ 40 വയസ്സിലെത്തിയിട്ട് പെട്ടെന്ന് 101 കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? വളരെ പെട്ടെന്ന് ഉത്തരം കണ്ടുപിടിക്കാം. നമ്മളിപ്പോ എന്തിനാ പഠിച്ചത്? എന്തിനാണ് വെറുതെ പരീക്ഷയ്ക്ക് കാണാതെ പഠിച്ച് മാർക്ക് വാങ്ങിച്ച് കൂടെ ഇരിക്കുന്നവരേക്കാൾ 5 മാർക്ക് കൂടുതൽ വാങ്ങിയതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടും കൊണ്ടുവന്ന് ഈ തരത്തിലുള്ള പി ടി എ മീറ്റിംഗിൽ എന്റെ മകൻ മിടുക്കനാണ് എന്നതിന്റെ മീനസ് കുട്ടികൾക്ക് തിരിച്ചു പോകാനുള്ള ഒരു സമീപനം. ഞാൻ എ പ്ലസ് ബി ഹോൾ സ്ക്വയർ എന്ന പാഠ്യപദ്ധതിയെ കുറ്റം പറയുന്നതല്ല, ആ തിയറിയെ പ്രാക്ടിക്കലായിട്ട് അപ്രോച്ച് ചെയ്യുന്നതിൽ നമ്മൾ എത്രത്തോളം വിജയിച്ചു ഓർമ്മപ്പെടുത്തിയതാ. ഈ നമ്മൾ ഇവിടുത്തെ വിദ്യാർത്ഥികളല്ലാട്ടോ, അവരെക്കാൾ ഉപരി രക്ഷിതാക്കളായ നമ്മൾ, അധ്യാപകരായ നമ്മൾ എത്രത്തോളം നമ്മൾ അതിന് ഇൻവോൾവ് ആകുന്നത്. നമ്മുടെ കുട്ടികൾ സത്യത്തിൽ നമ്മളെ നോക്കുമ്പോൾ അവർക്ക് നമ്മൾ എത്രത്തോളം ഇൻസ്പയർഡ് ആകുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചർച്ച മുഴുവൻ കുട്ടികളെങ്ങനെ ശരിയാകണം, കുട്ടികളെങ്ങനെ മിടുക്കന്മാരാകണം. കുട്ടികളെ ദേഷ്യം മിടുക്കുള്ളവരൊക്കെ തന്നെയാണ്, അവരെ മിടുക്കിനെ നമ്മൾ റെഗുലേറ്റ് ചെയ്താൽ മതി. നല്ല മിടുക്കാണ് കുട്ടികൾക്ക്, കുട്ടികൾ വളരെ അഡ്വാൻസ്ഡ് ആണ്. അവർക്ക് വേണ്ട വിധത്തിലുള്ള മാർഗനിർദ്ദേശം കൊടുക്കുന്നതിൽ നമ്മളാണ് രൂപപ്പെടേണ്ടത്, നമ്മളാണ് തിരുത്തേണ്ടത്, നമ്മളാണ് തിരിച്ചറിയേണ്ടത്. വളരെ ജലീലായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളെ അവർ ഉൾക്കൊള്ളും, അതിന് നമ്മൾ മാതൃകയാവും. വീട്ടിൽ അച്ഛനും തമ്മിൽ പരസ്പരം വഴക്കിട്ട് അവർ തമ്മിൽ വലിയ ഈഗോ ക്ലാഷൻ കാണിച്ച് അവർ തമ്മിൽ ഭയങ്കരമായിട്ട് കോംപ്ലിക്ക് ചെയ്ത് അത് കണ്ടു നിൽക്കുന്ന കുട്ടി, ആ തർക്കങ്ങൾക്ക് സാക്ഷിയാവുന്ന കുട്ടി, അവരെ വിളിച്ച് പിന്നെ അച്ഛനും അമ്മയും പറയാനുള്ള, മോളെ നീ നല്ല രീതിയിൽ പെരുമാറണം കേട്ടോ, നീ അസത്യം പറയരുത്, നീ മോശമായ ഒരു വാക്കും ഉപയോഗിക്കരുത്. ഒരു വിപ്ലവം ഇവിടെ സംഭവിക്കാൻ പോകില്ല. നമ്മൾ കാണിച്ചു കൊടുക്കണം. അകൽ കണ്ട് തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം എന്നാണ്.